ബേപ്പൂർ എന്ന രാജ്യത്തിലെ സുൽത്താനായി ജനിച്ചു. ദരിദ്രന്റെ മിഴിനീരാൽ കാരൽ നനഞ്ഞലിഞ്ഞു. മനുഷ്യന്റെ മനസ്സിന്റെ മാതിൽ കെട്ടിലൊളിച്ചു. മനസ്സിന്റെ തുടി താളം ശ്രേവിച്ചങ്ങു ചിരിച്ചു. ബഷീർ എന്നു പേരുള്ളൊരു സുൽത്താൻ എന്നാകിലും വയർ നിറയാതലഞ്ഞ യാചകൻ. ബഷീർ എന്നു പേരുള്ളൊരു സുൽത്താൻ എന്നാകിലും വയർ നിറയാതലഞ്ഞ യാചകൻ. പാത്തുമ്മയ്ക്കുള്ളൊരാടിന്റെ കഥ ഇന്നു ശ്രവിക്കിൽ. കഥനം നിറഞ്ഞു നിന്ന കാലത്തെ നാം നിനക്കിൽ. കഥിക്കലിൻ കഥ തീർന്നു കൂട്ടരെ, നമുക്കിന്നു കഥിക്കലിൻ മധുരിമ രുചിച്ചിടാം. കാശിനാർത്തി പൂണ്ടയുമ്മ കൂടെ കുറെ ജന്തുക്കൾ. കഥയുടെ ഗതി നീട്ടും ആജവർഗ സുന്ദരി. കരളിന്റെ അറയിലേക്കറിയാതെ ഒഴുകുമി കഥയിലിറങ്ങി നമുക്കാറാടാം. കരളിന്റെ അറയിലേക്കറിയാതെ ഒഴുകുമി കഥയിലിറങ്ങി നമുക്കാറാടാം. സ്റ്റൈലായി ചവച്ച് തിന്നുകയാണ്. ബാലകാല സഖി അകത്താക്കി. ശബ്ദങ്ങൾ ഇപ്പോ അകത്താക്കും. ഘോരമായ വിമർശന ബീരങ്കി ഉണ്ടകൾ ഏറ്റ പുസ്തകമാണ്. കണ്ടില്ലേ യാതൊരു സങ്കോചവും ഇല്ലാതെ തിന്നുന്നത്. ഹേ അജ സുന്ദരി, ഭവതി ആ പുതപ്പ് തിന്നരുത്. അതിന് 100 രൂപ വിലയുണ്ട്. അതിന്റെ കോപ്പി എന്റെ പക്കൽ വേറെ ഇല്ല. എന്റെ പുസ്തകങ്ങൾ ഇനിയും വേറെയുണ്ട്. ഭവതിക്കെല്ലാം വരുത്തി സൗജന്യമായി തരാം. ഉമ്മ ഉമ്മ. എന്തിനാ ബഷീറെ ഇങ്ങനെ തൊള്ള തുറക്കണത്? നമുക്ക് ചെവിക്ക് തീയൊന്നുമില്ല. നമ്മുടെ ചെവി പൊട്ടിപ്പോയി. എന്തേനു കാര്യം? നിങ്ങൾ ഇത് നോക്ക്. ഇത് ആരുടെ ആടാ ഉമ്മ? ആ ഇത് നമ്മുടെ പാത്തുമാന്റെ ആടല്ലേ? ആ ഇവളുടെ ആടിനല്ലേ ഇപ്പൊ ഇവിടെ സ്വാതന്ത്ര്യം. ഹേ ഉമ്മ, ഇവിടെ എന്താ ഇത്ര ബഹളം? കൊറേ നേരമായല്ലോ. ഇത് നമ്മുടെ പാത്തുമാന്റെ ആട്. പാത്തുമാന്റെ ആട് പിന്നെയും വന്നോ? എടി പാത്തു, നിന്റെ ആടില്ലേ എന്റെ 2 പുസ്തകങ്ങളാണ് തിന്നത്. അങ്ങനെ പറയല്ലേ വല്ലിക്കാക്ക. എന്റെ ആട് അതൊന്നും ചെയ്യൂല. നമ്മുടെ അപ്പല്ല വരുന്നേ. എന്റെ വെല്ലിക്കാക്ക ഇതെല്ലാം അനുവദിക്കുന്നുണ്ടല്ലോ. ആട്, പൂച്ച, പശു, കോഴി, പിള്ളേര്. ആടിനെ തീറ്റിപ്പോറ്റാൻ കണ്ട സ്ഥലം. എന്റെ ആടിനെ പറഞ്ഞാണ്ടല്ലോ. ആ അനുവദിച്ചു കൊടുത്തോ ഉമ്മ. കഞ്ഞെടുക്കുമ്മ. എന്താ പാത്തൂന്റെ മുഖം കടന്നൽ കുത്തിയ പോലെ? നിന്നെ ഞാനിന്ന്. അല്ല, നമ്മുടെ ആടിന് മാത്രമേ ഇവിടെ സ്വാതന്ത്ര്യമുള്ളൂ, നമുക്കൊന്നുമില്ലേ? മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ. ജീവിതത്തിൻ ചോര ചിന്തിയ കഥകളോതിയ സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ. മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലെ